ഓർത്തിട്ടല്ല, ഇനി ഒന്നും മറയ്ക്കാനില്ലാത്തതുകൊണ്ട്. സത്യം, അതാണ് എനിക്ക് അറിയേണ്ടത്. നീ എന്തിനെന്നെ ചതിച്ചു? ഞാനാ ചതിക്കപ്പെട്ടവൾ. ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് ഉറച്ച ഞാൻ എന്റെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയാ ഞാൻ നിങ്ങളുടെ ഭാര്യയായത്. പക്ഷേ എന്നെ നിങ്ങൾക്കറിയില്ലായിരുന്നു. ചരസും കഞ്ചാവും പോയിന്ന ഡൽഹിയിലെ കോളേജ് ക്യാമ്പസിൽ വെച്ച് ഞാൻ എങ്ങനെയാ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടെന്ന് എനിക്കറിയില്ല. എന്റെ കൂട്ടുകാരനെ ചതിച്ചു. രാത്രിയും പകലും ആണും പെണ്ണും ബോധമില്ലാതെ അഴിഞ്ഞാടി അവിടെ വെച്ച് ആരിൽ നിന്നോ ഞാൻ ഗർഭിണിയായി. അത് അലസിപ്പിക്കുന്നതിനിടയിലാണ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടത്. കൊന്നോളൂ. പലവട്ടം മരിക്കാൻ ശ്രമിച്ചവളാണ് ഞാൻ. കൊല്ലൂ. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തൊട്ട് കുറ്റബോധം എന്നെ വേട്ടയാടാൻ തുടങ്ങി. ഒരച്ഛനാവാനുള്ള നിങ്ങളുടെ ആഗ്രഹം എന്നെ തളർത്തി. നിങ്ങൾ എന്നെ വെറുത്തിരുന്നെങ്കിൽ തെല്ലെങ്കിലും എനിക്ക് സമാധാനം കിട്ടുമായിരുന്നു. ഞാൻ ക്രൂരമായി പെരുമാറിയിട്ടും നിങ്ങൾ എന്നെ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. ആ സ്നേഹം എന്റെ കുറ്റബോധം വളർത്തി, എന്നെ വീർപ്പ് മുട്ടിച്ചു. എനിക്ക് വീണ്ടും മയക്കുമരുന്ന് തേടി പോവേണ്ടി വന്നു. എന്നിട്ടും എനിക്ക് സമാധാനം കിട്ടിയില്ല, രക്ഷ കിട്ടിയില്ല. ശാരദേ, ഞാൻ എന്നെ അവൾ ചതിച്ചു. എന്റെ ഭാര്യ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഗർഭപാത്രം കീറി നീക്കിയ അവൾക്ക് ഒരിക്കലും പ്രസവിക്കാനാവില്ലെന്നറിയാമായിരുന്നു. ഒരച്ഛനാവാൻ, ഒരു കുഞ്ഞിനെ ലാളിച്ച് വളർത്താൻ കുറിച്ച് എന്നെ എത്രയെത്ര പ്രാർത്ഥനയും വഴിപാടും കഴിപ്പിച്ചു. കുറവൻ കുരങ്ങനെ കളിപ്പിക്കുന്ന പോലെ അമ്പലങ്ങൾ തോറും തെണ്ടിച്ച് തറയിലിട്ട് ഉരുട്ടിച്ച് അവളെന്നെ ഒരു കോമാളിയാക്കി. കൊല്ലുമായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം ഞാൻ അനുഭവിച്ച് തീർക്കേണ്ടവനാണെന്ന് എനിക്ക് തോന്നുന്നു. നിന്നോട് ഞാൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ എല്ലാം ഞാൻ സഹിച്ചു ശാരദേ. ഇനി എനിക്ക് വയ്യ ശാരദ. നീ എന്നോട് പുറക്കണം. മുതലാളി, ഈ നേരത്ത് നിങ്ങളെ പോലുള്ളവർക്ക് കയറി വരാൻ പറ്റിയ വീടല്ലേ ഇത്? മാധവീർത്തി, വാസു പോ. ശാരദേ, ഇത് കൊള്ളില്ല മോളെ. ഭാര്യയെ മടുക്കുമ്പോൾ അവന് കയറി വരാനുള്ളൊരു ഇടമാകരുത് ഈ വീട്. വാസുവേട്ടൻ വന്നത് ഇന്ന് അവൻ നിന്നെ തൊട്ടു. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ മാധവെടുത്തേ നാളെ വരുമ്പോ അവനെ ആട്ടിയിറക്കാൻ കഴിയുമോ നിനക്ക്? ഇല്ല, എനിക്ക് കഴിയില്ല. വാസുവേട്ടനോട് അവന്റെ വെപ്പാട്ടിയായിട്ട് ജീവിക്കാനാണോ നിന്റെ മോഹം? മാധവെടുത്തേ, മനസ്സുറപ്പില്ലാത്ത പെണ്ണിനെ ഏത് പുരുഷനും പിഴപ്പിക്കാം മോളെ. ചാത്തുണ്ണേട്ടന്റെ മോള്
ആ ദുഷ്പേര് കേൾപ്പിക്കരുത്. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്.